ഹലോ 5 വൊക്കാബ് ചലഞ്ചിലോട്ട് സ്വാഗതം കേട്ടോ. ഫസ്റ്റ് വൊക്കാബ് എറിഞ്ഞെറും. എറിഞ്ഞെറും എന്ന് പറഞ്ഞാൽ മെമ്മറി എന്നാണ് അർത്ഥം. എൻഡിങ് UNG ആണ്. സോ ദി എറിഞ്ഞെറും. സെക്കൻഡ് വൺ ബെഫ്യോൽക്കറും. ബെഫ്യോൽക്കറും എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ എന്നാണ് അർത്ഥം. എൻഡിങ് UNG ആണ്. സോ ദി ബെഫ്യോൽക്കറും. തേർഡ് വൺ ഗെമൈൻഷാഫ്റ്റ്. ഗെമൈൻഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി എന്നാണ് അർത്ഥം. എൻഡിങ് ഷാഫ്റ്റ് ആണ്. സോ ദി ഗെമൈൻഷാഫ്റ്റ്. ഫോർത്ത് വൺ ഗെസൽഷാഫ്റ്റ്. ഗെസൽഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റി എന്നാണ് അർത്ഥം. എൻഡിങ് ഷാഫ്റ്റ് ആണ്. സോ ദി ഗെസൽഷാഫ്റ്റ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ നഹ്ബാർഷാഫ്റ്റ്. നഹ്ബാർഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നെയ്ബർഹുഡ് എന്നാണ് അർത്ഥം. എൻഡിങ് ഷാഫ്റ്റ് ആണ്. സോ ദി നഹ്ബാർഷാഫ്റ്റ്. അപ്പോൾ ഗായ്സ്, cheers.